പ്രൈസ് ദ ലോർഡ്, പ്രൈസ് ദ ലോർഡ്. എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മൾ ഈ പുതിയ ആഴ്ചയുടെ ആദ്യത്തെ ദിവസത്തിലേക്ക് വന്നിരിക്കുന്നു. ഇന്ന് ഓഗസ്റ്റ് മാസം 12-ാം തീയതി 2024. കത്തോലിക്ക സഭയുടെ വിശ്വാസ നിക്ഷേപം, ഫീഡെ ഡെപ്പോസിറ്റും, അത് പറയുമ്പോൾ തന്നെ ഒരു അഭിമാനമാണ്. പിന്നെ ഇത്രയും നാളും നമ്മളിത് പഠിച്ച് പഠിച്ച് അങ്ങനെ വിശ്വാസത്തിൻ്റെ വലിയ ആഴങ്ങളിലേക്ക് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നു. വിശ്വാസത്തിൻ്റെ ഈ വലിയ രഹസ്യങ്ങളെ നമുക്ക് സഭയുടെ പ്രബോധനത്തിൽ നിന്ന് സ്വീകരിക്കാം. ഈ പഠന പരമ്പരയിലെ 976-ാമത്തെ എപ്പിസോഡാണ്. എന്നാൽ നമ്മളിപ്പോഴും കിഴക്കിൻ്റെ വെളിച്ചത്തെ വിശദമായി പഠിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾക്ക് വലിയ സന്തോഷമാണ്. പ്രത്യേകിച്ച് ഈ മാസം സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത് നമുക്കറിയാം. നമ്മൾ ഇത്രയും നാളും പ്രാർത്ഥിച്ചതിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അത് പൂർണ്ണമാകുന്നത് ഈ മാസം നടക്കാൻ പോകുന്ന സിനഡിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഈ ഒരവസ്ഥ, അതിൽ ഇനിയും പരിശുദ്ധാത്മാവ് ബോധ്യങ്ങളും ധൈര്യവും ഉൾക്കാഴ്ചകളും ക്ലാരിഫിക്കേഷനുകളെല്ലാം നടത്തി സഭയെ നേർവഴിക്ക് നടത്തുന്നതിൻ്റെ പടിപടിയായിട്ടുള്ള വളർച്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഭഗ്നാശരാകാതെ വീണ്ടും തുടർച്ചയായി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ ദിവസങ്ങളിൽ കൂടുതൽ പ്രാർത്ഥിക്കണം. വരുവിൻ, നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. തുടർന്ന് കഴിഞ്ഞ ആഴ്ചയിലെ പ്രവചനങ്ങളിൽ ഉണ്ടായ രോഗശാന്തികൾ സാക്ഷ്യപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തനത്തിലെ ക്രിസ്തുവിജ്ഞാനീയം എന്ന ഇതിൽ ഉണ്ടായ രണ്ട് സാക്ഷ്യങ്ങൾ. ബ്രദറെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ പിറവത്തുന്ന ജൂസി സണ്ണി. കഴിഞ്ഞ വെള്ളിയാഴ്ച ഓഗസ്റ്റ് 9-ാം തീയതി സങ്കീർത്തന പഠന പരമ്പരയിലെ ക്രിസ്തുവിജ്ഞാനീയ സങ്കീർത്തന പഠന പരമ്പരയിലെ ക്ലാസ്സിൽ പ്രവചനത്തിൻ്റെ സമയത്ത് ബ്രദർ രോഗസൗഖ്യം പറഞ്ഞപ്പോൾ വയറ് വീർത്തു വരുന്ന ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് അസൗഖ്യം ലഭിക്കുന്നുവെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് എനിക്കായിരിക്കണമേ എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് കുറേ നാളുകളായിട്ട് സ്ഥിരമായിട്ട് ഗ്യാസിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. ഗ്യാസ്ട്രോ കംപ്ലയിൻ്റ് ആയിരുന്നു. വയറ് വീർത്തു വരുമായിരുന്നു മിക്കവാറും സമയത്ത്. ആ പ്രാർത്ഥനയ്ക്ക് ശേഷം, അതിന് ശേഷം എനിക്ക് ആ ബുദ്ധിമുട്ട് ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു ഈശോ മിശിഹ എനിക്ക് സൗഖ്യം തന്നെന്ന്. ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈശോ മിശിഹയ്ക്ക് നന്ദി പറയുന്നു. ഒപ്പം ബ്രദറിനും ഒരുപാട് നന്ദി അറിയിച്ചു കൊള്ളുന്നു. താങ്ക് യു ബ്രദർ. താങ്ക് യു ജീസസ്. പ്രൈസ് ദ ലോർഡ് ലൂസി. ഇനി അടുത്തത് മൗത്ത് അൾസർ, വായില് അൾസർ ഉണ്ടായ ഒരാളെ സൗഖ്യപ്പെടുത്തുന്നു പറഞ്ഞു. പ്രൈസ് ദ ലോർഡ്. ഞാൻ ബ്രദർ തോമസ് പോളിൻ്റെ ക്ലാസ്സുകൾ ഓൺലൈനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ഈ ഓഗസ്റ്റ് 9-ാം തീയതിയിലെ സങ്കീർത്തനങ്ങളിലെ ക്രിസ്തുവിജ്ഞാനീയം എന്ന പരമ്പര ശ്രവിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രവചനത്തിന് ശേഷമുള്ള ഒരു അടയാളമായിട്ട് ബ്രദർ ഇങ്ങനെ പറഞ്ഞു, മൗത്ത് അൾസർ സുഖപ്പെടുത്തുന്നു എന്ന്. അത് കേട്ടപ്പോൾ തന്നെ എനിക്കുണ്ടായിരുന്ന മൗത്ത് അൾസറിന് ഒരു ചെറിയ കുറവ് കിട്ടി. അത് എനിക്ക് തന്നെ ആയിരുന്നു എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. എൻ്റെ മൗത്ത് അൾസർ പൂർണ്ണമായിട്ടും മാറും. മാറിയിട്ടില്ല എങ്കിലും ഞാൻ വിശ്വസിക്കുന്നു കർത്താവ് വചനമയച്ച് എനിക്ക് പൂർണ്ണ സൗഖ്യം തരും എന്ന് തന്നെ. ഞാൻ 5 വർഷമായിട്ട് ഈ മൗത്ത് അൾസർ കാരണം ഏറെ പ്രയാസപ്പെടുകയായിരുന്നു. മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു. ഈ വചനം കിട്ടിയതോടുകൂടി ഇനി ഈ വചനത്തിന് എന്നെ സൗഖ്യം തരാൻ
പറ്റും എന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു. വചനമയച്ച് എന്നെ സൗഖ്യപ്പെടുത്തിയ ദൈവത്തിന് എന്നേക്കും മഹത്വം കരയേറ്റുന്നു. ഞാൻ കോട്ടയത്ത് നിന്ന് ഒരു ഡോക്ടർ മേരിയാണ് പറയുന്നത്. താങ്ക് യു ഡോക്ടർ മേരി. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സൗഖ്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, 5 വർഷമായിട്ട് മൗത്ത് അൾസർ. ഷോ, എനിക്കത് ചിന്തിക്കാൻ പറ്റില്ല. 5 വർഷമായിട്ട് മൗത്ത് അൾസർ, എന്തോ ഒരു ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഒരു ഡോക്ടറാണ്, ഒരുപാട് മരുന്നുകൾ വെച്ചിട്ട് മാറുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കർത്താവ് ചെയ്യുന്നത് അടയാളമായിട്ടാണത്. വരുവിൻ, നമുക്ക് നന്ദി പറയാം. നമ്മളിപ്പോൾ പ്രവചനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രവചനത്തിന് വേണ്ടി ദാഹിക്കണം. പ്രവചനത്തിന് വേണ്ടി കൂടുതൽ ഏകാഗ്രതയോടും ദാഹത്തോടും ആയിരിക്കണം. അഭിഷേകം, ദാഹിപ്പോൾ വരുന്നു. അഭിഷേകം, അഭിഷേകം വരുന്നു, അഭിഷേകം വരുന്നു. റെഡി റെഡി റെഡി. എന്റെ വാത്സല്യവാചനങ്ങളെ കർത്താവ് അരുളി ചെയ്യുന്നു. എന്റെ പ്രകൃത്യാതീത ശക്തി, സൂപ്പർ നാച്ചുറൽ പവർ, എന്റെ പ്രകൃത്യാതീത ശക്തിയെ നിങ്ങൾ ഉണർത്തുവിൻ. അത് നിങ്ങളിൽ തന്നെ ഉണ്ട്, നിങ്ങളിൽ ഞാൻ നൽകിയിട്ടുണ്ട്. എന്റെ സൂപ്പർ നാച്ചുറൽ പവറിലാണ് ക്രിസ്തീയത ആരംഭിച്ചിരിക്കുന്നത് തന്നെ. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഉത്ഭവം തന്നെ എൻ്റെ സൂപ്പർ നാച്ചുറൽ പവറിൽ നിന്നാകുന്നു. ഇത് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവേൻ. നിങ്ങളൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ നിങ്ങൾ ഈ പ്രകൃത്യാതീത ശക്തിയുടെ അതിശക്തമായ ഒരു ഉപകരണമാണ്. ശലമക്കാരാ, ലവിയലമക്കാരാ, കാറിമിക്കിരിയലമക്കാരാ, എൻ്റെ ജനമേ, നിങ്ങളെ ഞാൻ എൻ്റെ മനുഷ്യാവതാരത്തിലൂടെ എൻ്റെ ശരീരത്തിൽ ഒന്നാക്കുകയും എൻ്റെ മനുഷ്യാവതാരം തന്നെ ചരിത്രത്തെ മുഴുവനും മാറ്റിമറിച്ച് കന്യക പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിക്കുന്നു എന്ന അത്ഭുതകരമായ പ്രകൃത്യാതീതമായ മഹാസംഭവമാണ്. അതിൽ നിങ്ങൾ ഓരോരുത്തർക്കും പങ്കുണ്ട്. കന്യകയും വചനവും മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരും അതിൽ ഭാഗവാക്കുകളാണ്. നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ശരീരത്തിലുണ്ട്. നിങ്ങൾ ഓരോരുത്തരും വചനം മാംസമായവരാണ്. നിങ്ങൾ ഓരോരുത്തരിലും എൻ്റെ ആ ദൈവീക ചൈതന്യം പ്രവർത്തിക്കാൻ ആരംഭിച്ചത് എൻ്റെ മനുഷ്യാവതാരത്തിലൂടെയാണ്. എൻ്റെ മനുഷ്യാവതാരത്തിലൂടെ ഞാൻ നിങ്ങളെ പിതാവുമായിട്ട് ഐക്യപ്പെടുത്തുകയും ശലക്കാരമക്കാരാ, അതുപോലെ എൻ്റെ മരണം പുനരുത്ഥാനത്തിൽ നിങ്ങളുടെ പാപങ്ങളെല്ലാം ഉന്മൂലനം ചെയ്ത് നിങ്ങൾക്ക് പുതുജീവൻ നൽകുകയും എൻ്റെ സ്വർഗാരോഹണത്തിൽ നിങ്ങളെ ഞാൻ സ്വർഗത്തിൽ പിതാവിൻ്റെ വലതുഭാഗത്തേക്ക് എടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുവീൻ. അതുപോലെ തന്നെ വീണ്ടും ഞാൻ വരും. ഞാൻ വീണ്ടും വരുന്ന ആ മഹത്തീകരിക്കപ്പെട്ട അവസ്ഥയുടെ അച്ചാരമാണ് നിങ്ങൾക്ക് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് കൂദാശകളിലൂടെ. ശകലമിക്കി, ഉറലമിക്കി, കരലമിക്കി, ലംബീയ, ലംബീയ. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പുതിയ ആവേശം നൽകുന്നു. പുനരുത്ഥാനത്തിൻ്റെയും മനുഷ്യാവതാരത്തിൻ്റെയും മരണത്തിൻ്റെയും പുനരുത്ഥാനത്തിൻ്റെയും എൻ്റെ വീണ്ടും വരവിൻ്റെയും പ്രകൃത്യാതീത ശക്തി നിങ്ങളിലേക്ക് ഞാൻ ഒരു പുതു ചൈതന്യമായി ഇപ്പോൾ തന്നെ പ്രവഹിപ്പിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളിൽ അത് വിശ്വസിക്കുന്നത് കൊണ്ട് നിങ്ങളിൽ ഇത് പ്രവഹിക്കട്ടെ. അറഹമ്മക്കീര കൂറ, പ്രകൃത്യാതീത ശക്തി
പ്രകൃത്യാതീത ശക്തി, അത്ഭുത ശക്തി, സൂപ്പർ നാച്ചുറൽ പവർ നിങ്ങളിൽ പ്രവഹിക്കട്ടെ, പ്രവഹിക്കട്ടെ. നിങ്ങൾ ആ ശക്തിയുടെ പ്രവാചകരാകട്ടെ, നിങ്ങൾ ആ ശക്തിയുടെ പ്രവർത്തകരാകട്ടെ, നിങ്ങൾ ആ ശക്തിയാൽ ജ്വലിക്കുന്നവരാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. നരഖീര മക്കറ മക്കൂല ബിയാലബാ. ആമേൻ, ആമേൻ, ആമേൻ. താങ്ക് യു. എല്ലാവരും സ്തുതിച്ച് നന്ദിയോടെ സ്തുതിക്കുക. ഹല്ലേലൂയാ, ഹല്ലേലൂയാ കർത്താവേ, നന്ദി പറയണു കർത്താവേ, നന്ദി പറയണു കർത്താവേ. ഞങ്ങളിൽ ഈ ചൈതന്യം ജ്വലിപ്പിക്കണമേ. ഇപ്പോൾ തന്നെ, ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ ഞങ്ങളിൽ ഇത് കൂടുതലായി ജ്വലിപ്പിക്കണമേ. ഞങ്ങളിത് വിശ്വസിക്കുന്നു, ഞങ്ങളിൽ ഈ ചൈതന്യം ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ, യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്നത് എൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ മർത്യ ശരീരങ്ങൾക്ക് പുതുജീവൻ നൽകും. ആമേൻ, ആമേൻ, ആമേൻ. താങ്ക് യു, താങ്ക് യു ലോർഡ്, താങ്ക് യു ലോർഡ്. ഇതാ കർത്താവ് ചെയ്തു. അവർ പോയി എല്ലായിടത്തും സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങളിലൂടെ, കർത്താവ് അടയാളങ്ങളിലൂടെ അവരുടെ വചനം സ്ഥിരീകരിച്ചു. ആദ്യം തന്നെ വരുന്ന ഒരു അടയാളം വളരെ പ്രത്യേക ഒരു അടയാളമാണ്. മുടി കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ ഉള്ള ഒരു സഹോദരിയെ കർത്താവ് സുഖപ്പെടുത്തുന്നു. മുടി കൊഴിയൽ, അതുകൊണ്ട് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു, വളരെ വിഷമിക്കുന്നു. പല മരുന്നുകൾ കഴിച്ചിട്ട് മാറാത്ത മുടി കൊഴിയൽ, അതിനെ കർത്താവ് സുഖപ്പെടുത്തുന്നു. അതുപോലെ മറ്റൊരു സൗഖ്യം, എളിയിലുള്ള വേദന. എളിയിൽ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. ശലബല ബലബല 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 ബലബല. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കാലിൻ്റെ ഒടിയിലുള്ള ഒരു നീര്, ഒരു മുഴ പോലെ ഉള്ളത് കർത്താവ് സുഖപ്പെടുത്തുന്നു. കാലിൻ്റെ ഒടിയിൽ മുഴ പോലെ ഉള്ളത് കർത്താവ് സുഖപ്പെടുത്തുന്നു. ശലബല ബലബല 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 ബലബല. ഹല്ലേലൂയ, ഹല്ലേലൂയ. നെഞ്ചെരിച്ചിൽ, നെഞ്ചെരിച്ചിൽ, നെഞ്ചെരിച്ചിൽ കർത്താവ് സുഖപ്പെടുത്തുന്നു. ശലഹലബല ബലബല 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 ബലബല. സൂപ്പർ നാച്ചുറൽ, സൂപ്പർ നാച്ചുറൽ പവറാണ് ഇതെല്ലാം കർത്താവ് കാണിച്ചു തരുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്ത് നിന്ന് ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നവരും ഇനി ശ്രവിക്കാൻ പോകുന്നവരിലും ഉണ്ടാകുന്ന ഇത് ആണ് സൂപ്പർ നാച്ചുറൽ. ഈ സൂപ്പർ നാച്ചുറൽ പവറിലൂടെ, വരദാനങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ ആണ് ക്രിസ്തീയത ആരംഭിച്ചത്. ഇപ്പോൾ അനൗൺസ് ചെയ്ത ഈ രോഗസൗഖ്യങ്ങളെല്ലാം തന്നെ എല്ലാം സംഭവിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഈ സൗഖ്യം കഴിയുന്നതും വേഗം നിങ്ങൾ പറയണം. ഇപ്പോൾ ഇന്ന് പറഞ്ഞ പോലെ ആ പേര് പറയണം. ഞാൻ, എൻ്റെ പേര് ഇന്നതാണ്, ഞാൻ ഇന്ന നാട്ടിൽ നിന്നാണ്, ഇന്ന സ്ഥലത്ത് നിന്നാണ്, ഇന്ന ക്ലാസ്സിൽ ഇത്രാം തീയതി, ഈ ഇന്നത്തെ ദിവസം ഓഗസ്റ്റ് മാസം 12-ാം തീയതി കിഴക്കിൻ്റെ വെളിച്ചം എന്ന ക്ലാസ്സിലുണ്ടായ പ്രവചന സമയത്ത്, പിന്നെ ആ പ്രവചനത്തിൽ സ്പർശിച്ച കാര്യങ്ങൾ വേണമെങ്കിൽ പറയാം. എനിക്കുണ്ടായ ആ സമയത്ത് കർത്താവ് അടയാളമായി, ആ പ്രവചനത്തിൻ്റെ സ്ഥിരീകരണത്തിൻ്റെ അടയാളമായി എനിക്ക് തന്ന സൗഖ്യം സാക്ഷ്യപ്പെടുത്തുന്നു. എൻ്റെ വാട്സപ്പ് നമ്പർ 0091944-719-6033. ജർമ്മൻ വാട്സപ്പ് നമ്പർ 0049-1723-000-623. പ്രൈസ് ദ ലോർഡ്. മെരിവിൻ, ഇനി നമ്മൾക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സുകൾ, ഇപ്പോഴും നമ്മൾ ആ കിഴക്കിൻ്റെ വെളിച്ചത്തിൻ്റെ അവസാന ഭാഗം, അതായത് അതിൻ്റെ ആദ്യ ഭാഗത്തിലേക്ക് വന്നിരിക്കുകയാണ്. നാലാമത്തെ ഖണ്ണികയാണ് നമ്മൾ പഠിക്കുന്നത്. ഈ നാലാമത്തെ ഖണ്ണികയുടെ രണ്ടാം ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ മൂന്നാം ഭാഗത്തിലേക്ക്. അത് പറയാൻ
എത്ര പറഞ്ഞാലും മതിയാകാത്ത ഒരു വലിയ രഹസ്യമാണ് അവിടെ കാണുന്നത്. അതിതാണ്, നമ്മുടെ സഭകൾ അവയുടെ പാരമ്പര്യങ്ങളാകുന്ന ഭണ്ഡാകാരങ്ങളിൽ സൂക്ഷിക്കുന്ന അപരിമേയമായ സമ്പത്തിനെ വാക്കിലും പ്രവൃത്തിയിലും ഇന്ന് കാണിച്ചു കൊടുക്കുവാൻ നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. പ്രൈസ് ദി ലോർഡ്. ഇതാണ് സ്നേഹമുള്ളവരെ, ഇതാണ് നമ്മുടെ വിളി. ഈ മാർപ്പാപ്പയുടെ ഒരു വാക്കിനെ എന്തോരം ആശയപ്രപഞ്ചമാണ് അതിൽ അടങ്ങിയിരിക്കുന്നത് എന്നുള്ളതിന് എന്ത് പറയാനാ. അതുകൊണ്ട് നമ്മളിതാരോടും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു, ഇതാരെയും പറഞ്ഞതുകൊണ്ട് അവർക്കത് മനസ്സിലാവില്ല. കാരണം വിശുദ്ധ തോമസ് അക്വീനാസ് പറഞ്ഞ വാക്ക്, ദ വൺ ഹു ഹാസ് ഫെയ്ത്ത് നോ എക്സ്പ്ലനേഷൻ ഈസ് നീഡഡ്, ആൻഡ് ദ വൺ ഹു ഹാസ് നോ ഫെയ്ത്ത്, ദ വൺ ഹു ഡു നോട്ട് ബിലീവ്, നോ എക്സ്പ്ലനേഷൻ ഈസ് പോസിബിൾ. ഇത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ സ്വാധീനിച്ച ഒരു കാര്യമാണ്. ഞാനത് ആദ്യം വായിച്ചത് ലൂർദിലെ വിശുദ്ധയായ ബെർണാഡത്തിൻ്റെ ഫിലിമിൻ്റെ ആദ്യ ഭാഗത്ത് എഴുതിയിരിക്കുന്ന ക്യാപ്ഷനാണത്. അങ്ങനെയാണ് അത് ഞാൻ എൻ്റെ ശ്രദ്ധയിലേക്ക് വന്നത്. ദ വൺ ഹു ഹാസ് ഫെയ്ത്ത് നോ എക്സ്പ്ലനേഷൻ ഈസ് നെസസറി, ടു വൺ ഹു ഹാസ് നോ ഫെയ്ത്ത് നോ എക്സ്പ്ലനേഷൻ ഈസ് പോസിബിൾ. അപ്പോൾ ഈ ലൂർദിലെ ഇങ്ങനെ വെള്ളം വരുന്നു, ആ വെള്ളത്തിന് ഇതുപോലെ അത്ഭുതമെന്നത് ആ നാട്ടുകാരും അല്ലെങ്കിൽ ബിഷപ്പുമാരും അച്ഛന്മാർക്കൊന്നും വിശ്വസിക്കാൻ പറ്റണില്ല. അപ്പോൾ ഈ കൊച്ചു പെണ്ണ് ബെർണാഡത്ത് അവിടെ പോയി മണ്ണ് മാന്തി തിന്നണു, അല്ലെങ്കിൽ അവളുടെക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് അവർക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. അപ്പോൾ അവളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അച്ഛനുണ്ട്, ആ അച്ഛനത് വിശ്വസിക്കുന്നു. അപ്പോൾ ആ സംവാദത്തിലാണ് ആ അച്ഛനെ ബിഷപ്പ് വിളിപ്പിച്ചു. അപ്പോൾ ബിഷപ്പ് അച്ഛനെ വഴക്ക് പറയാൻ, നീ ഇതൊക്കെ വിശ്വസിക്കുകയാണോ? അപ്പോൾ ആ അച്ഛൻ പറഞ്ഞതാണ്, ദ വൺ ഹു ഹാസ് ഫെയ്ത്ത് നോ എക്സ്പ്ലനേഷൻ ഈസ് നീഡഡ്, ദ വൺ ഹു ഹാസ് നോ ഫെയ്ത്ത് നോ എക്സ്പ്ലനേഷൻ ഈസ് പോസിബിൾ. അതുകൊണ്ട് ബിഷപ്പേ, ഐ കാണ്ട് ഹെൽപ്പ് യു. എന്നിട്ട് അവർ വലിയ കമ്മീഷനെയൊക്കെ നിയോഗിച്ചു അതിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനും. അത് കഴിഞ്ഞിട്ട് അതവരടച്ചു. അങ്ങനെ അടച്ചു കഴിഞ്ഞപ്പോഴാണ് അടച്ചു കെട്ടിയിരിക്കുന്ന വേലിയുടെ ഇടയിൽ ഇടിച്ച് കയറിയിട്ട് അവിടുത്തെ രാജാവിൻ്റെ ഭാര്യ വെള്ളം കൊണ്ടുപോയി കൊച്ചിന് സൗഖ്യം കിട്ടിയത്. അങ്ങനെ രാജകൽപ്പന വന്നു. നമ്മൾ ഈ ദിവസങ്ങളിൽ അതുകൊണ്ട് നമ്മുടെ തന്നെ വിശ്വാസത്തിൽ ആഴമാകണം. ഇത് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാം. നമ്മളിതാരോടും ആർഗ്യുമെൻ്റ് ചെയ്തതുകൊണ്ട് പ്രയോജനമില്ല, പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതുകൊണ്ടും പ്രയോജനമില്ല. നമ്മൾ വിശ്വസിക്കുക. നമ്മൾ വിശ്വസിച്ചുകൊണ്ട് കർത്താവേ, ഞാൻ ഈ സൂപ്പർ നാച്ചുറൽ പവർ, വിശ്വാസം എന്നതൊരു സൂപ്പർ നാച്ചുറൽ പവറാണ്. അപ്പോൾ ഈ സൂപ്പർ നാച്ചുറൽ പവർ നമ്മളിൽ വന്നു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് പ്രസരിക്കും. അതിനെ അടച്ചു വയ്ക്കാൻ പറ്റില്ല. ഹല്ലേലൂയ. ഇപ്പോൾ ആ ലൂർദിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓരോ ദിവസവും പതിനായിരങ്ങൾ അവിടെ വന്ന് അത്ഭുതകരമായ രോഗശാന്തി അനുഭവിക്കണം. എന്തിനാണ് ഇതെല്ലാം തുറന്ന് വിട്ടത് കർത്താവ്? സൂപ്പർ നാച്ചുറൽ പവർ. മാതാവിൻ്റെ എല്ലാ പുണ്യസ്ഥലത്തും നമ്മൾക്ക് കാണാം അത്ഭുതങ്ങൾ, വലിയ അത്ഭുതങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ആ അത്ഭുതങ്ങൾ വിശ്വാസത്തിൻ്റെ പ്രബോധനത്തിൽ കൂടി നടക്കുമ്പോഴാണ് മനുഷ്യൻ്റെ വിശ്വാസം ശക്തമാകുന്നത്. വിശ്വാസം ശക്തമായാൽ മാത്രമേ നമ്മൾ വിജയിക്കുകയുള്ളൂ. നമ്മുടെ അടിസ്ഥാന വിശ്വാസം. ഈ ദിവസങ്ങളിൽ പിന്നലത്തെ ക്ലാസ്സിൽ എന്നെ സ്പർശിച്ചൊരു കാര്യം ഇതാണ്, കർത്താവിൻ്റെ വാലാക പരിശുദ്ധ മറിയത്തോട് വചിച്ചു. മറിയം പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി.
നമ്മളെല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. എന്നാൽ ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന സൂപ്പർ നാച്ചുറൽ എന്തോ ഒരു പ്രകൃത്യാതീത സംഭവമാണത്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. കർത്താവിൻ്റെ മാലാക പരിശുദ്ധ മറിയത്തോട് വചിച്ചു. അപ്പോൾ എന്ത് സംഭവിച്ചു? മറിയം പരിശുദ്ധാത്മാവിലൂടെ ഗർഭിണിയായി. ഇതെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു സ്ത്രീ പുരുഷനില്ലാതെ ഗർഭിണിയാവുന്നു. ഇതാണ് ക്രിസ്തീയതയുടെ ആരംഭം. അതാണ് ഇന്നത്തെ പ്രവചനത്തിൽ പറഞ്ഞത്. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ആരംഭം സൂപ്പർ നാച്ചുറൽ പവറിലൂടെയാണ്. ഇത് നമ്മളങ്ങ് വിശ്വസിച്ചേ. നമ്മൾ സാധാരണ മനുഷ്യരല്ല. നമ്മളിൽ ഒരു സൂപ്പർ നാച്ചുറൽ പവർ കർത്താവ് തന്നിട്ടുണ്ട്. അത് വിശ്വസിക്കൂ. അപ്പം ഇതാണ് സഭയുടെ പാരമ്പര്യം. നമ്മൾ ഇതിനു മുമ്പത്തെ ഒരു ഭാഗത്ത് നമ്മൾ കേട്ടു, പാരമ്പര്യം എന്നത് ഉത്ഥാനം ചെയ്ത ഉത്ഥിതനായ കർത്താവിനെ അവർ നേരിട്ട് കണ്ടു, സംസാരിച്ചു, സ്പർശിച്ചു. അവിടെ നിന്നാണ് പാരമ്പര്യം. ഇതല്ലാണ്ട് എന്തെങ്കിലും പഴംപുരാണം എഴുതിയുണ്ടാക്കിയതല്ല പാരമ്പര്യം. അതായത് രണ്ട് ദിവസം മുമ്പ് ഈശോയെ പീഡിപ്പിച്ചു, തല്ലി, കൊന്നു, കുഴിച്ചിട്ട, എല്ലാവരും വിചാരിച്ച അതോടെ കഴിഞ്ഞ് പരിപാടി. എന്നാൽ ആ കർത്താവ് മൂന്നാം ദിവസം മഹിമപ്രതാപത്തോടെ ഉയർത്തെഴുന്നേറ്റ് വന്നിരിക്കുന്നത് ദൃക്സാക്ഷിയായി കണ്ട അപ്പസ്തോലന്മാരോട് 40 ദിവസം ഈശോ അവരോട് കൂടെ താമസിച്ച് അവർക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു. ഉയർത്തെഴുന്നേറ്റ ഒരു വ്യക്തി സംസാരിച്ചു. ഇപ്പം നമ്മുടെ നാട്ടിൽ സിമിസ്തേരിയിൽ മരിച്ച് കുഴിച്ചിട്ട് ഒരാൾ ഉയർത്തെഴുന്നേറ്റ് വരാണെങ്കിൽ ഇത്തെ സിറ്റുവേഷൻ ആലോചിച്ച് നോക്കിയേ, എന്തായിരിക്കും ആ സിറ്റുവേഷൻ? ഇത് തന്നെ അവിടെ സംഭവിച്ചത്. ആ ഉയർത്തെഴുന്നേറ്റ ആ വ്യക്തിയെ കർത്താവ് ഈശോ മിശിഹ അവരെ പഠിപ്പിച്ചു. അതാണ് പാരമ്പര്യം. ആ പഠനമാണ് സഭയുടെ അടിത്തറ. ആ പ്രബോധനമാണ് സഭയുടെ അടിത്തറ. 8-ാമത്തെ പാരഗ്രാഫിൽ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ വീണ്ടും വീണ്ടും നമ്മളുടെ അകത്തേക്ക് ഇങ്ങനെ ഇരച്ച് കയറുകയാണ്. നമ്മളിനി ഇത് നിർത്താൻ പോകുന്നില്ല. നമ്മൾക്ക് ഇതിനെ തുടർന്ന് ഈ നമ്മുടെ ഒരു പുസ്തകം ഇറക്കണം. എന്താ പുസ്തകം? ഈ കിഴക്കിൻ്റെ വെളിച്ചത്തെക്കുറിച്ച് ഇതിനെ വിശദീകരിച്ചുള്ള പുസ്തകം ഉണ്ടാക്കണം. അപ്പോൾ ഞാനിത് ഇപ്പോൾ പരിശുദ്ധാത്മാവ് എന്നിലൂടെ സംസാരിക്കുന്നതൊക്കെ അത് കുറച്ചുകൂടി നല്ല ഭാഷയിൽ എഴുതി പുസ്തക രൂപത്തിലാക്കും. ആ പുസ്തകം നമ്മൾ എല്ലാവർക്കും കൊടുക്കണം. അത് വായിക്കട്ടെ, അത് പഠിക്കട്ടെ. എല്ലാ വേദപാഠ അധ്യാപകരും സെമിനാരികളിലും ഒക്കെ അത് പഠിക്കട്ടെ. ആ പുസ്തകം എഴുതിയിട്ട് ഞാൻ ആ പുസ്തകവുമായിട്ട് വലിയ പിതാവിൻ്റെ അടുത്ത് പോയിട്ട് അത് വലിയ പിതാവിനെ കാണിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പിതാവിൻ്റെ അടുക്കിൽ നിന്ന് അതിൻ്റെ അപ്രൂവലും എല്ലാം മേടിച്ചിട്ട് നമ്മളത് പബ്ലിഷ് ചെയ്യുള്ളൂ. അങ്ങനെ വലിയ കാര്യം കർത്താവ് ഇതിലൂടെ ചെയ്യും. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുകയാണ്, നമ്മുടെ സഭകൾ അവയുടെ പാരമ്പര്യങ്ങളാകുന്ന ഭണ്ഡാകാരങ്ങളിൽ സൂക്ഷിക്കുന്ന അപരിമേയമായ സമ്പത്തിനെ വാക്കിലും പ്രവൃത്തിയിലും ഇന്ന് കാണിച്ചു കൊടുക്കാൻ നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇതല്ലേ സത്യമായിട്ട് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇനി ജനങ്ങളോട് കൂടി ആയിരിക്കാൻ വഴിമധ്യേ നിൽക്കുകയും ഉണ്ടോ? ഈശോയുടെ ആ പരസ്യ ജീവിതത്തിൻ്റെ വലിയ ഒരു മനോഹാരിതയാണ് ഇത്. ഈ മനുഷ്യനായി അവതരിച്ച കർത്താവ്, വി ലേൺ ഫ്രം ദ ലോർഡ് ഹിംസെൽഫ്, കർത്താവിൽ നിന്ന് തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. എന്താ പഠിക്കുന്നത്? ഇംഗ്ലീഷിൽ അത് ആദ്യത്തെ അവസാനം പറയണത്, കർത്താവിൽ നിന്ന് തന്നെയാണ് ഞാൻ പഠിക്കുന്നത്. വി ലേൺ ഫ്രം ദ ലോർഡ് ഹിംസെൽഫ്. എന്താണത്? ജനങ്ങളുടെ കൂടെ ആയിരിക്കുവാൻ വഴിമധ്യേ നിൽക്കുകയും അവരെ ശ്രവിക്കുകയും ഇടയിലില്ലാത്ത ആടുകളെ പോലെ, 9:36, 6:34, ഇടയിലില്ലാത്ത ആടുകളെ പോലെ അവരെ കണ്ടപ്പോൾ അവരിൽ അനുകമ്പ തോന്നുകയും ചെയ്ത കർത്താവിൽ നിന്ന് തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്.
അതാണ് വി ലേൺ ഫ്രം ദ ലോർഡ് ഹിംസെൽഫ് ഹൂ വുഡ് സ്റ്റോപ്പ് എലോങ് ദ വേ ടു ബി വിത്ത് ദ പീപ്പിൾ ഹു ലിസൺ ടു ദം ആൻഡ് വാസ് മോർ ടു പിറ്റി വെൻ ഹി സോ ദം ലൈക്ക് ഷീപ് വിതൗട്ട് ഷെപ്പേർഡ്. ശരിക്കും ഇതല്ലേ ഇന്ന് നമ്മുടെ എറണാകുളത്തിൻ്റെ അവസ്ഥ. എല്ലാവരും ഉണ്ടെങ്കിലും വലിയ പിതാവുണ്ട്, മെത്രാന്മാരുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിലും ഇടയനില്ലാത്ത ആടുകളെ പോലെ, വലിയ ഇടയനായ മാർപ്പാപ്പ പോലും പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ദൈവത്തിന് അവരോട് വലിയ കരുണയും അനുകമ്പയും തോന്നും. അതാണ് ഇവിടെ പറയുന്നത്, കർത്താവ് തന്നെ ജനങ്ങളോടുകൂടി ആയിരിക്കാൻ വഴിമധ്യ നിൽക്കുകയും അവരെ ശ്രവിക്കുകയും ഇടയനില്ലാത്ത ആടുകളെ പോലെ അവരെ കണ്ടപ്പോൾ അവരിൽ അനുകമ്പ തോന്നുകയും ചെയ്തു. കർത്താവിൽ നിന്ന് തന്നെ നമ്മൾ പഠിക്കുന്നത് കണ്ടോ, ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി. അപ്പോൾ ഇവിടുത്തെ പ്രധാന വിഷയം കർത്താവിൽ നിന്ന് തന്നെയാണ് നമ്മൾ പഠിക്കുന്നത് എന്നുള്ളത്. ഇതാണ് ഈ പ്രബോധനത്തിലെ മുത്തുകൾ. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നാലാമത്തെ ഖണ്ഡികയുടെ മൂന്നാം ഭാഗത്തിൽ പറഞ്ഞിരിക്കുന്നത് കർത്താവിൽ നിന്ന് തന്നെ നമ്മൾ പഠിക്കുന്നത്. കർത്താവിൻ്റെ പരസ്യ ജീവിതത്തിൽ കർത്താവ്. അപ്പോൾ ഇവിടെ ഈ ദിവസങ്ങളിൽ നമ്മൾ കഠിനാവറയിൽ പഠിച്ച ഒരാശയം ഞാനൊന്ന് പറഞ്ഞോളാം കേട്ടോ. അതായത് പന്നിയും ആടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വളരെ മനോഹരമായ ഒരു പ്രബോധനമായിരുന്നു. പന്നിയും ആടും തമ്മിലുള്ള വ്യത്യാസം, പന്നി അയവിറക്കുന്നില്ല. അത് പന്നിയുടെ കുറ്റമല്ല, പന്നിക്ക് പ്രകൃതി അതാണ്. എന്നാൽ ആട് അയവിറക്കുന്നു. അപ്പോൾ ഇതാണ് വചനം പഠനത്തിൽ ഫരിസേയരും നിയമജ്ഞരും, ക്ഷമിക്കണം, ഇങ്ങനെ പറയുന്നത് പ്രതീകാത്മകമായ ഒരു കാര്യമാണ്. പ്രതീകം പന്നിയുടെ പ്രതീകമാണ്. കാരണം അവർ അയവിറക്കുന്നില്ല, അവർ ചില കാര്യങ്ങൾ കേട്ടു, അതിൻ്റെ അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊള്ളുന്നു, അതിൻ്റെ ആന്തരികാർത്ഥത്തിലേക്ക് പോകുന്നില്ല. എന്നാൽ ആട് ഈ ദൈവജനം അല്ലെങ്കിൽ കർത്താവിനെ സേവിക്കാൻ തടിച്ചുകൂടിയ വിജാതിയർ, ആ വിജാതിയർ ആടുകളെപ്പോലെയാണ്. അവരിത് കേട്ടിട്ട് ആശ്ചര്യപ്പെടുകയും അത് മനനം ചെയ്യുകയും ഈശോയിൽ വിശ്വസിക്കുകയും ആ മത്തായി എട്ടാം അധ്യായത്തിലെ ശതാധിപനെ പോലെ, ശതാധിപൻ പറയാണ് അയ്യോ അങ്ങ് എൻ്റെ ഭവനത്തിൽ വരാൻ ഞാൻ യോഗ്യനല്ല, അങ്ങ് ഒരു വാക്ക് പറഞ്ഞാൽ മതി എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. ഇവിടെ നമ്മൾ 16 വിശ്വാസ പ്രമാണം ചെല്ലണം, 33 വിശ്വാസ പ്രമാണം ചെല്ലണം, 1000 പ്രാവശ്യം എഴുതണം, ഇങ്ങനെയൊക്കെ ഓരോരുത്തർ ചെയ്യണത് എന്നെ കാണിച്ച് 1000 പ്രാവശ്യം എഴുതുക, അപ്പോൾ കാര്യം നടക്കുന്നു. അപ്പോൾ നമ്മുടെ വിശ്വാസം എവിടെയാണ്? നമ്മളാ സൂപ്പർ നാച്ചുറലിലാണോ? അതാണ് ഇപ്പോഴും നമ്മുടെ അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരമ്മ മോൾക്ക് ഓംലെറ്റ് ഉണ്ടാക്കി കൊടുക്കണം, മമ്മി എനിക്ക് ആംലറ്റ് ഉണ്ടാക്കി തരാമോ, നീ ഒരു 16 പ്രാവശ്യം ചോദിക്കടി, അപ്പം ഞാൻ ഉണ്ടാക്കിത്തരാം എന്ന് പറയുകയാണോ അമ്മ? അതോ നമ്മൾ പെട്ടെന്ന് അമ്മ പോയിട്ട് അതെ അതെ ഞാൻ ഇപ്പം ഉണ്ടായിത്തരാം മോളെ, നീ ഇവിടെ ഇരിക്കി ഇപ്പം ഉണ്ടായിത്തരാം എന്ന് പറയോ? ഇതേ ഉദാഹരണമാണ് ഈശോ പറഞ്ഞിട്ടുള്ളത്. മക്കൾക്ക് അവരപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുമോ, അവർ മീൻ ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? അങ്ങനെ മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിന് നൽകുകയില്ല. അപ്പം നമ്മുടെ വിശ്വാസത്തിലുള്ള ഏറ്റവും വലിയ ഒരു അവസ്ഥ ദൈവത്തെ ആ സ്നേഹവാത്സല്യത്തോടെയും ദൈവത്തെ അനുസരിക്കാനോ ദൈവത്തിൽ നിന്നൊഴുകുന്ന ആ സൂപ്പർ നാച്ചുറൽ ആ പ്രകൃത്യാതീതമായ അനുഗ്രഹത്തെ നമ്മൾ മനസ്സിലാക്കുന്നില്ല, നമ്മൾ അയവിറക്കുന്നില്ല, നമ്മൾ ക്ഷമിക്കണം,
നമ്മൾ പന്നികളെ പോലെ ആയിപ്പോയി. നമ്മൾ ആടുകളെ പോലെ ആകാതെ പന്നികളെ പോലെ ആയാലത്തെ അവസ്ഥ എന്താണ്? അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, മുത്തുകൾ പന്നികളുടെ മുമ്പിൽ എറിയരുത്, അവ അത് ചവിട്ടിക്കൂട്ടി കളയുകയും തിരിഞ്ഞ് നമ്മളെ ആക്രമിക്കുകയും ചെയ്യും. അതാണ് അവസ്ഥ. ഓ ഈശോയെ, അതുകൊണ്ട് നമ്മൾ ഇത് കേൾക്കുന്നവർ പന്നിയെപ്പോലെയാകാതെ അയവിറക്കണം. ആടിനെ പോലെ, ആട് പുല്ല് ഭക്ഷിച്ചു, പ്രേന്ന് വേഗം വേഗം ചവച്ച് തിന്നും, എന്നിട്ട് വെള്ളം കുടിച്ച് പിന്നെ ഒരു സ്ഥലത്ത് കിടന്ന് അത് അയവിറക്കും. അപ്പോൾ ഇവിടെ പറയുന്നൊരു കാര്യം, ഇടയനില്ലാത്ത ആടുകളെ പോലെ. കണ്ടോ, ആട് സുവിശേഷത്തിലെ വലിയ ഒരു ചിഹ്നമാണ്. അവരെ കണ്ടപ്പോൾ അവരിൽ അനുകമ്പ തോന്നുകയും ചെയ്തു. കർത്താവിൽ നിന്ന് തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. കർത്താവിൽ നിന്ന് തന്നെ നമ്മൾ പഠിക്കണം. സുവിശേഷത്തിൻ്റെ ഓരോ ചെറിയ വാക്കുകളിലും അടങ്ങിയിരിക്കുന്ന ആ ദിവ്യ രഹസ്യങ്ങളെ നമ്മൾ പഠിക്കണം. കർത്താവിൽ നിന്ന് തന്നെ നമ്മൾ പഠിക്കണം. ഏത് ശക്തിക്കാണോ മനുഷ്യനെ മുഴുവൻ സുഖപ്പെടുത്താൻ കഴിയുന്നത്, കണ്ടോ, ഓൾറെഡി സൂപ്പർ നാച്ചുറൽ പവർ ഇവിടെ വന്നുകഴിഞ്ഞു. ഏത് ശക്തിക്കാണോ മനുഷ്യനെ മുഴുവൻ സുഖപ്പെടുത്താൻ കഴിയുന്നത്, അതായത് മനുഷ്യന് പൂർണ്ണമായൊരു രൂപാന്തരീകരണം ഉണ്ടാകേണ്ടത്. ഇന്ന് നമ്മുടെ പ്രശ്നം തന്നെ, നമ്മൾ പല കാര്യങ്ങളിലും മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും നമ്മുടെ സ്വഭാവത്തിൽ നമ്മുടെ അഹങ്കാരമോ നമ്മുടെ അസൂയയോ ഇതിൽ രൂപാന്തരീകരണം മുഴുവനും കിട്ടുന്നുണ്ടോ? നമുക്ക് കിട്ടുന്നില്ല. കാരണം നമുക്ക് ഇത് നമ്മുടെ കഴിവല്ല. നമ്മൾ പറയുന്നത് അവളുടെ അഹങ്കാരം കണ്ടോ, അവൻ്റെ അഹങ്കാരം കണ്ടോ. ഒരാളുടെ അഹങ്കാരം അയാൾക്ക് മാറ്റാൻ പറ്റില്ല, പറ്റില്ല. പിന്നെ ആര് മാറ്റും? അതാണ് സൂപ്പർ നാച്ചുറൽ പവർ. വെള്ളത്തെ വീഞ്ഞാക്കുന്ന ദൈവത്തിൻ്റെ സൂപ്പർ നാച്ചുറൽ പവർ. ഗോതമ്പ് അപ്പത്തെ അതിൻ്റെ സത്ത മാറ്റി ക്രിസ്തുവിൻ്റെ മഹത്വീകരിക്കപ്പെട്ട ശരീരമാക്കുന്ന സൂപ്പർ നാച്ചുറൽ പവർ. ഇത് നമ്മുടെ മനുഷ്യ വ്യക്തിയുടെ വ്യക്തിത്വത്തെ ഈ സൂപ്പർ നാച്ചുറൽ പവർ, ഈ പ്രകൃത്യാതീത ശക്തിക്ക് മാത്രമേ അതിനെ രൂപാന്തരീകരിക്കാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി നമ്മൾ അങ്ങ് വിട്ടുകൊടുക്കണം. കർത്താവേ, എനിക്ക് പറ്റുന്നില്ല, കർത്താവേ ഇതെനിക്ക് പറ്റുന്നില്ല, എൻ്റെ അഹങ്കാരം, എൻ്റെ അസൂയ, എന്നിലുള്ള ദുഷിച്ച വാസനകൾ മാറ്റാൻ എനിക്ക് പറ്റുന്നില്ല കർത്താവേ, എന്നാൽ നീ മാറ്റണേ. ഇത്രയും വലിയ അഭിഷിക്തനായ ദാവീദ് രാജാവിന് ഉണ്ടായ അവസ്ഥ നമുക്കറിയാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് ദാവീദ് പശ്ചാത്തപിച്ചിട്ട് പറഞ്ഞതെന്താണ്, പാടിയതെന്താണ്? നിർമ്മലമായൊരു ഹൃദയമെന്നിൽ സൃഷ്ടിച്ചരുളണേ നാഥ. ഉണ്ടോ, അതായത് എന്നെ നീ സൃഷ്ടിച്ചിരിക്കുന്ന ഈ അവസ്ഥ പോരാ, എന്നെ ഒരു പുതിയ ഹൃദയം നൽകി സൃഷ്ടിക്കണേന്ന്, പുനർസൃഷ്ടിക്കണേ. എൻ്റെ ഈ ഹൃദയത്തിൽ വരുന്ന ഇതെല്ലാം കൊണ്ട് ഞാൻ ഇതേമാതിരി മലിനതയാണ്. ഈ മലിനതയിൽ നിന്ന് എന്നെ മാറ്റാൻ അങ്ങ് തന്നെ എനിക്കൊരു പുതിയ ഹൃദയം നൽകണേ. അപ്പോൾ അവിടെയാണ് സൂപ്പർ നാച്ചുറൽ, നാച്ചുറലായിട്ടുണ്ടായിരുന്ന ആ ഹൃദയത്തെ സൂപ്പർ നാച്ചുറലായിട്ട് മറ്റൊരു ഹൃദയമാക്കി മാറ്റുന്നതാണ് കർത്താവിൻ്റെ പദ്ധതി. അതാണ് മുഴുവൻ മനുഷ്യനും സുഖപ്പെടുത്താൻ കഴിയുന്നത്. ആ ശക്തി പകർന്നു കൊടുത്തുകൊണ്ട്, ആ ശക്തി പകർന്നു കൊടുത്തുകൊണ്ട്, എനിക്കറിയില്ല ഇത് എങ്ങനെ വിശദീകരിച്ച് എഴുതണമെന്ന്, മനുഷ്യരുടെ സ്വർഗീയ പിതാവുമായും തമ്മിൽ തമ്മിലും അനുരഞ്ജനപ്പെടുത്തിയ കർത്താവിൻ്റെ സ്നേഹ കടാക്ഷം അവിടുത്തെ പക്കലിൽ നിന്നും നമ്മൾ പഠിക്കണം. സ്നേഹ കടാക്ഷം വാത്സല്യമാണ് ഇവിടെയെല്ലാം. ഇനി സർവപ്രധാനമായ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കിഴക്കും പടിഞ്ഞാറുമുള്ള സഭകളോടുള്ള അഭ്യർത്ഥനയാണ്. ഇനി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ അഭ്യർത്ഥനയാണ്. ചരിത്രത്തിൻ്റെ നാഥനായ മിശിഹായുടെ, ഉണ്ടോ, ചരിത്രത്തിൻ്റെ നാഥൻ എന്ന് പറഞ്ഞാൽ ഈ ചരിത്രത്തിനെ വിഭജിച്ചു
2000 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ ക്രിസ്തു സംഭവം ചരിത്രത്തെ വിഭജിച്ചു. ബിഫോർ ക്രൈസ്റ്റ് ആൻഡ് അനഡോമിനി, ക്രിസ്തു വംശം, ചരിത്രം. ഏത് ഭാഷക്കാരായാലും ഏത് മതക്കാരായാലും അവരെല്ലാവരും ക്രിസ്തു യുഗത്തിലാണിപ്പോൾ. ചരിത്രത്തിൻ്റെ നാഥൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ചരിത്രത്തിൻ്റെ നാഥനായ മിശിഹായുടെ മുമ്പിൽ ഭിന്നിക്കപ്പെട്ടവരായി കടന്നു വരാൻ നമുക്ക് സാധിക്കുകയില്ല. ഇതാണ് എറണാകുളത്ത് ഇനി സംഭവിക്കേണ്ടത്. ഇവിടെ ഒരു വലിയ കർത്താവിൻ്റെ സൂപ്പർ നാച്ചുറൽ പവർ കൊണ്ട് ഈ ചരിത്രത്തെ പുതിയതാക്കണം. നിർഭാഗ്യവശാൽ 2000s നമ്മൾ അങ്ങനെ ആയിപ്പോയി. അതായത് ഈ പാരമ്പര്യത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഈ 2000s പല തരത്തിലുള്ള വിഭജനങ്ങളുണ്ടായി. ഈ ഭിന്നിപ്പുകൾ യോജിപ്പിനും സൗഹൃദ ബന്ധങ്ങളുടെ പുനഃസ്ഥാപനത്തിനും വഴിമാറണം. നമ്മൾ വിട്ടുകൊടുക്കണം, വഴിമാറണം. ക്രിസ്തീയ ഐക്യത്തിൻ്റെ പാതയിലെ മുറിവുകളൊക്കെ ഉണക്കണം. ഇത് സഭയുടെ പ്രബോധനമാണ്. ഇത് മറ്റൊരു പ്രബോധനത്തെ ഉദ്ധരിച്ചിരിക്കുകയാണ്. 9 ഉദ്ധരണി, അഡ്രസ് ടു എക്സ്ട്രോർഡിനറി കോൺസിസ്റ്ററി, ഒസ്രാത്തു റവാനം 1994. അഡ്രസ് ടു എക്സ്ട്രോർഡിനറി കോൺസിസ്റ്ററി, അതായത് കർദ്ദിനാളന്മാരുടെ സമ്മേളനത്തിൽ മാർപ്പാപ്പ 1994 അരളി ചെയ്ത കാര്യമാണ്. 9 കറക്റ്റ്. അപ്പോൾ അത് സഭയ്ക്ക് മുഴുവനുമായിട്ടുള്ളൊരാഹ്വാനമാണിത്. ക്രിസ്തീയ ഐക്യത്തിൻ്റെ പാതയിലെ മുറിവ്. ഇപ്പോൾ ഇത് തന്നെയല്ലേ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ കാലഘട്ടത്തിൽ എറണാകുളത്തിനോട് നേരിട്ട് പറഞ്ഞത്? നമ്മൾ എളിമപ്പെട്ട്, നമ്മൾ സഹിച്ച്, നമ്മൾ ഐക്യത്തിന് വേണ്ടിയിട്ട് നമ്മളങ്ങ് വഴിമാറണം എന്നതാണ്. അപ്പോൾ അത് ഒരേ വാശി വൈരാഗ്യത്തിൽ ഒരിക്കലും ഇത് പരിഹാരമല്ല, മറിച്ച് വഴിമാറണം. ഭിന്നിപ്പുകൾ യോജിപ്പിനും സൗഹൃദ ബന്ധങ്ങളുടെ പുനഃസ്ഥാപനത്തിനും വഴിമാറണം. ക്രിസ്തീയ ഐക്യത്തിൻ്റെ പാതയിൽ. അപ്പോൾ പിന്നെ ഏത് വഴി സ്വീകരിക്കണം? സ്വീകരിക്കേണ്ട വഴി നമ്മൾ പറഞ്ഞതും എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. സഭയുടെ കോമ്പിറ്റൻ്റ് അതോറിറ്റി, സഭയുടെ ആധികാരികമായ, സഭയെ നയിക്കുന്ന പിതാവ് പറയുന്നത് അനുസരിക്കണം. അങ്ങനെ ആ പിതാവിനൂടെ, ദൈവപിതാവ് നൽകുന്ന ആ അതനുസരിക്കണം. അതിനവിടെ നമ്മൾ യുക്തിയെല്ലാം പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല. ദൈവമേ, നമുക്കൊരു നിമിഷം പെട്ടെന്ന് അതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. ഈ 1994 നൽകിയിരിക്കുന്ന ഈ പ്രബോധനം 95 എഴുതിയിരിക്കുന്ന ഈ അപ്പസ്തോലിക പ്രബോധനത്തിൽ ഉൾപ്പെടുത്തിയത് നമ്മളുടെ രാജ്യത്തിന്, നമ്മുടെ സഭയ്ക്ക് ഇത് പ്രാവർത്തികമാകട്ടെ. കർത്താവേ, ഈ പ്രബോധനങ്ങൾ നമ്മുടെ സീറോ മലബാർ സഭയിലും കത്തോലിക്ക സഭയിലും പ്രാവർത്തികമാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. തുടർന്ന് മുന്നോട്ട് പോകാം. നമ്മുടെ ബലഹീനതകളെ മറികടന്ന് ഏക ഗുരുവായ മിശിഹായിലേക്ക് നമ്മൾ തിരിയണം. അവിടുത്തെ മരണത്തിൽ പങ്കുചേർന്നുകൊണ്ടായിരിക്കണം ഇത്. വികാരങ്ങളോടും ഓർമ്മകളോടും നമുക്കുള്ള അതീവ താല്പര്യത്തിൽ നിന്ന് നാം അങ്ങനെ ശുദ്ധീകരിക്കപ്പെടും. വികാരങ്ങളോടും ഓർമ്മകളോടും, അതാണ് നമ്മൾക്ക് വലിയ വികാരങ്ങളാണ് ഇതെല്ലാം. പക്ഷേ അതിനെയെല്ലാം നമുക്ക് ഈശോയുടെ ആ പീഡാനുഭവത്തിലേക്ക് സമർപ്പിക്കണം. നമുക്ക് ഉള്ള അതീവ താല്പര്യത്തിൽ നിന്ന് നാം അങ്ങനെ ശുദ്ധീകരിക്കപ്പെടും. എല്ലാ വികാരങ്ങളും ഓർമ്മകളുമാകട്ടെ, ദൈവം നമുക്ക് ചെയ്തിട്ടുള്ള വൻ കാര്യങ്ങളെക്കുറിച്ചുള്ളതല്ല. അതാണ് എല്ലാ വികാരങ്ങളും, അല്ലെങ്കിൽ ഈ വികാരങ്ങളും ഓർമ്മകളുമാകട്ടെ, ദൈവം നമുക്ക് ചെയ്തിട്ടുള്ള വൻ കാര്യങ്ങളെക്കുറിച്ചുള്ളതല്ല. അത് അതാണ് മനുഷ്യൻ തമ്മിൽ ഉണ്ടായിട്ടുള്ള തെറ്റായ
കാര്യമാണ്. ദൈവം നമുക്ക് ചെയ്തിട്ടുള്ള വൻ കാര്യങ്ങളെക്കുറിച്ചുള്ളതല്ല. നമ്മുടെ ഹൃദയങ്ങളെ ഇപ്പോഴും ഭാരപ്പെടുത്തുന്നത് നമ്മുടെ മുൻകാല ചെയ്തികളെ പറ്റിയുള്ളതാണ്, നമ്മളുടെ തന്നെ മുൻകാല ചെയ്തികളെ പറ്റിയുള്ളതാണ്. അരൂപി നമ്മുടെ ദൃഷ്ടിക്ക് വ്യക്തത നൽകട്ടെ. അപ്പോൾ സുവിശേഷത്തിനായി കാത്തിരിക്കുന്ന ആധുനിക മനുഷ്യനെ നമുക്കൊന്നു ചേർന്ന് സമീപിക്കാൻ സാധിക്കും. ഇപ്പം ഈ ബഹളത്തിൻ്റെ സുവിശേഷവൽക്കരണം നടക്കുന്നില്ല. നമ്മൾ തമ്മിൽ തമ്മിലുള്ള ബഹളത്തിൽ എത്ര വർഷം, എത്ര എനർജി, എത്ര ശക്തി നമ്മൾ വേസ്റ്റാക്കുന്നു. എന്നാൽ ഇത് മുഴുവനും കർത്താവിൻ്റെ സുവിശേഷം പ്രചരിക്കാൻ വേണ്ടി ചെയ്യേണ്ടതല്ലേ? അപ്പോൾ സുവിശേഷത്തിനായി കാത്തിരിക്കുന്ന ആധുനിക മനുഷ്യനെ നമുക്കൊന്നു ചേർന്ന് സമീപിക്കാൻ സാധിക്കും. യോജിപ്പുള്ളതും പ്രകാശം പരത്തുന്നതും ജീവൻ നൽകുന്നതുമായ വിധത്തിൽ ലോകത്തിൻ്റെ പ്രതീക്ഷകളോടും വേദനകളോടും നമ്മൾ പ്രതികരിക്കുന്നെങ്കിൽ ഇന്നത്തെ ജനങ്ങളുടെ ഇടയിൽ കൂടുതൽ ഫലപ്രദമായ വിധം നമ്മൾ സുവിശേഷം പ്രഘോഷിക്കുകയായിരിക്കും. കണ്ടോ, യോജിപ്പുള്ളതും പ്രകാശം പരത്തുന്നതും ജീവൻ നൽകുന്നതുമായ വിധത്തിൽ. എപ്പോഴും മാർപ്പാപ്പയുടെ ഇതിനകത്ത് മൂന്ന് കാര്യം പുള്ളി പറയും. എപ്പോഴും മൂന്ന് കാര്യം, ഓരോ സെൻറ്റൻസിലും മൂന്ന് കാര്യം പുള്ളിങ്ങനെ പറയും. യോജിപ്പുള്ളതും പ്രകാശം പരത്തുന്നതും ജീവൻ നൽകുന്നതും ആയ വിധത്തിൽ ലോകത്തിൻ്റെ പ്രതീക്ഷകളോടും വേദനകളോടും നമ്മൾ പ്രതികരിക്കുന്നെങ്കിൽ, നമ്മൾ അങ്ങോട്ട് നോക്കൂ. ഈ പരസ്പരം തല്ലുപിടിച്ച് നടക്കാതെ സുവിശേഷത്തിന് വേണ്ടി ദാഹിക്കുന്ന ലോകത്തിലേക്ക് നോക്കൂ, നമ്മുടെ യുവജനങ്ങളിലേക്ക് നോക്കൂ, നമ്മുടെ പുതിയ തലമുറയിലേക്ക് നോക്കൂ. അവരെ ശ്രദ്ധിക്കാത്തത് കൊണ്ട് അവർ വഴിതെറ്റിപ്പോകുന്നു. നമ്മുടെ ഈ തല്ലുപിടുത്തം കണ്ടിട്ട് അവർ വിചാരിക്കുകയാണ് ഇങ്ങനെയാണെങ്കിൽ പള്ളിയിൽ പോകാതിരിക്കുക നല്ലത് എന്നും പറഞ്ഞാൽ അവർ പോകുന്നില്ല. അതാണ്, അതുകൊണ്ട് നമ്മൾ കഴിയുന്നതും വേഗം ഈ അവസ്ഥയിൽ നിന്നും തിരിച്ചു വന്ന് യോജിപ്പുള്ളതും പ്രകാശം പരത്തുന്നതും ജീവൻ നൽകുന്നതുമായ വിധത്തിൽ ലോകത്തിൻ്റെ പ്രതീക്ഷകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ അടുത്ത തലമുറയുടെ പ്രതീക്ഷയാണ്. നമ്മുടെ തന്നെ അടുത്ത തലമുറകൾ വിശ്വാസം മുരടിച്ച് ഭയങ്കര എന്ത് പറയാനാണ് പരാജയത്തിലേക്ക് പോകുന്നു. അവർ നമ്മൾ വീണ്ടെടുക്കണം. അതുപോലെ പ്രതീക്ഷകളോടും വേദനകളോടും നമ്മൾ പ്രതികരിക്കുന്നെങ്കിൽ ഇന്നത്തെ ജനങ്ങളുടെ ഇടയിൽ കൂടുതൽ ഫലപ്രദമായ വിധം നമ്മൾ സുവിശേഷം പ്രഘോഷിക്കുകയായിരിക്കും. പ്രൈസ് ദ ലോർഡ്. നമുക്കിവിടെ ഇന്ന് നിർത്താം. വരും സ്നേഹമുള്ളവരെ, നമ്മൾ ശരിക്കും ഈ സൂപ്പർനാച്ചുറൽ പവറിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഇന്നത്തെ ഈ ക്ലാസ്സിൽ പറഞ്ഞിരിക്കുന്നത് ശരിക്കും നമ്മൾ സ്വീകരിച്ച് നമുക്ക് സഭ മുഴുവനും വേണ്ടി, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി രൂപതയ്ക്കും സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. 1266 യെസ് ദ സൂപ്പർ നാച്ചുറൽ ലൈഫ് ഓഫ് ക്രിസ്ത്യൻസ് റൂട്ടഡ് ഇൻ ബാപ്റ്റിസം. ഇതൊക്കെ നമ്മളുടെ അകത്ത് ഇങ്ങനെ ഓർമ്മയിൽ വരാനാണ്. എല്ലാവർക്കും നന്ദി. പ്രൈസ് ദ ലോർഡ്. ഗോഡ് ബ്ലെസ് യു. ബൈ ബൈ.